welcome back Karimashi lovers. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങൾ? എല്ലാവരും അടിപൊളിയായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാൻ കുറച്ചാണ് അടിപൊളിയുള്ളത്, കാരണം കുത്തി കുത്തി ചുമയാണ്. കുറച്ച് സംസാരിക്കുമ്പോൾ ചുമ വരും. അതാണ് എന്തെങ്കിലും ഒരു വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ 100 തവണ എഡിറ്റ് ചെയ്യാനുണ്ടാവും ചുമ കാരണം. അപ്പൊ ഇന്നത്തെ വീഡിയോയില് ഞാൻ അർബനിക് ഹോൾ ആണ് എടുത്ത് കാണിക്കുന്നത്. കുറെ പേരെ വിളിച്ച് ചോദിക്കുന്നു, ചേച്ചി ഒരു അർബനിക് ഹോൾ ചെയ്യാം. ഇപ്പോ ഷീൻ പോയതിനു ശേഷം അർബനിക് ഭയങ്കരമായിട്ട് ആളുകൾ വാങ്ങിക്കാൻ തുടങ്ങിയിട്ടുണ്ട് അല്ലെ. അപ്പോ നമ്മള് ഇന്ന് കുറച്ച് അർബനിക്കിന്റെ ഡ്രസ്സുകളാണ്, പിന്നെ എസ്പെഷ്യലി അർബനിക് എപ്പോഴും പ്ലസ് സൈസിനെ അങ്ങനെ കേറ്റർ ചെയ്യാറുണ്ടായിരുന്നില്ല. പക്ഷെ ഈ അടുത്ത് അവർ കുറെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഞാനും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. പിന്നെ ഇന്നത്തെ ഒരു വീഡിയോ ഫ്ലിപ്കാർട്ട് അസോസിയേഷൻ ആണ്. ഫ്ലിപ്കാർട്ടിൽ ഇപ്പോൾ അർബനിക് അവൈലബിൾ ആണ്. അപ്പൊ അതിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് കിട്ടാനും റിട്ടേൺ ചെയ്യാനൊക്കെ നല്ലതാണ്. ഫ്ലിപ്കാർട്ടിൽ 10 lakhs പ്ലസ് സ്റ്റൈൽസ് അവൈലബിൾ ആണ്. പ്രീമിയം ഇന്റർനാഷണൽ ബ്രാൻഡ്സ് ഉണ്ട്, അതും അഫോർഡബിൾ റേറ്റിൽ നമുക്ക് കിട്ടും. പിന്നെ 60-80% ഓഫ് മിക്കപ്പോഴും ഉണ്ടാകാറുണ്ട്. പിന്നെ പ്രീമിയം ബ്രാൻഡ്സിന്റെ എപ്പോഴും ബെസ്റ്റ് ഓഫേഴ്സ് നമുക്ക് ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഒന്നൊന്നായിട്ട് കാണാം. ഈ ഒരു എന്താണ് കാണാൻ പോകുന്നത്, ഈ ഇട്ടിരിക്കുന്ന ഈ ഒരു ഡ്രസ്സാണ് എനിക്ക്. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇതിന്റെ റീൽ ഇട്ടപ്പോൾ എനിക്ക് കുറെ നെഗറ്റീവ് കമന്റ്സ് വന്നായിരുന്നു. ഇതാണ് കേട്ടോ എന്റെ ഇൻസ്റ്റഗ്രാം ഹാൻഡിലും, കൊള്ളത്തില്ല, ബോഡി ഷേപ്പിന് ചേർന്നില്ല എന്നൊക്കെ. ഞാൻ പണ്ടൊക്കെ അങ്ങനെ നോക്കിയിട്ടാണ് ഇട്ടിരുന്നത്, ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ എനിക്ക് ഇടാൻ തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് ഇടും. ഇതൊരു ലൂസ് ഡ്രസ്സാണ്, ഞാൻ അതിലും പറഞ്ഞിരുന്നു നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് അങ്ങനെ തന്നെ ഇടാം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ലെഗിൻസ് പെയർ ചെയ്തിട്ട്, ഒരു ബ്ലാക്ക് ലെഗിൻസ് പെയർ ചെയ്ത് ഒരു ഹൈ നീ ഒരു കുറച്ച് ഹീലുള്ള ചെരുപ്പൊക്കെ ഇട്ട് അല്ലെങ്കിൽ ഷൂസ് ഇട്ടിട്ട് ഒരു ബാഗ് ഇടുകയാണെങ്കിൽ വേറൊരു ലെവലിൽ നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോയി ഡ്രസ്സാണിത്. വേറെ എന്നെ പറ്റി പ്രത്യേകിച്ച് പറയാനായിട്ട് പോളിസ്റ്റർ ആണ് മെറ്റീരിയൽ, അത് മാത്രമുള്ളൂ പ്രശ്നം. ബാക്കി എല്ലാം കൊണ്ടും നല്ലതാണ്. കുറച്ച് ഭക്ഷണമൊക്കെ കഴിക്കാൻ പോകുന്ന സമയത്ത് നമുക്ക് കുറച്ച് ടമ്മിയൊക്കെ ചാടുന്നുണ്ടെങ്കിൽ അത് ഹൈഡ് ചെയ്യണമെന്നുള്ളവർക്ക് മാത്രം ഈ ഒരു ഡ്രസ്സ് അല്ല ഉണ്ടെന്നിങ്ങനെ അങ്ങനെ ഹൈഡ് ചെയ്യണമെന്നുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഡ്രസ്സ് ബെസ്റ്റാണ്. ഇനി ഞാൻ രണ്ടാമത് കാണിക്കാൻ പോകുന്നത് ഈ ഒരു ക്രോപ്പ് ടോപ്പാണ്. ഈ ഒരു ക്രോപ്പ് ടോപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ്. എനിക്ക് ഇത്ര നാളും ക്രോപ്പ് ടോപ്പ് ഇങ്ങനത്തെ വാങ്ങിച്ചതിൽ, ടു ബി വെരി ഓണസ്റ്റ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്രോപ്പ് ടോപ്പാണിത്. മെറ്റീരിയൽ പോളിസ്റ്റർ ആണ്, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഹെവി വെസ്റ്റ് ആയിട്ട് എനിക്കും അത് നന്നായിട്ട് ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് തോന്നി. ഇതിന് റേറ്റ് ഇത്തിരി കൂടുതലാണ്, ബട്ട് സ്റ്റിൽ ഞാൻ പറയാണ്, നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഡ്രസ്സിന്റെ ടൈപ്പ് നമുക്ക് ഇത്തിരി വില കൂടുതലാണെങ്കിലും നമുക്കത് കംഫർട്ടബിൾ ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നല്ലതല്ലേ. സോ അതാണ് ഈ ഒരു ടോപ്പ്. ഇത് ബ്ലാക്ക് ജീൻസിന്റെ കൂടെയോ ഹൈ വെയ്സ്റ്റ് എന്തിന്റെ ഇവ നിങ്ങൾക്ക് സാരി ബ്ലൗസ് ആയിട്ട് വരെ നിങ്ങൾക്ക് അത് ഉപയോഗിക്കാം. നല്ലൊരു ക്രോപ്പ് ടോപ്പാണ് കേട്ടോ. ആൻഡ് തേർഡ് വൺ കാണിക്കുന്നത് ഈ ഒരു ഫ്ലോയി ഡ്രസ്സാണ്. എവിടെയെങ്കിലും വെക്കേഷനൊക്കെ പോവാണ് അല്ലെങ്കിൽ ഈവൻ നമ്മൾ എവിടെയെങ്കിലും കുറച്ച് പുറത്തൊരു ഔട്ടിങ്ങിന് പോവാണെങ്കിലും ഫ്ലോയി ആയിട്ട് ഇടാനും ഫോട്ടോയിലൊക്കെ അടിപൊളിയായിട്ട് നിൽക്കാനും പിന്നെ എന്താണ് ഈസി ബ്രീസി ലുക്ക് തരാനും പറ്റുന്ന നല്ലൊരു കണ്ണിന് കുളിർമ തരുന്ന ഒരു ഡ്രസ്സാണിത്. ഇത് ലെയർഡ് ലെയർഡ് ആയിട്ടാണ്, നമ്മൾ ഈ ചെറിയ കുട്ടികളുടെ ഡ്രസ്സ് കെട്ടുന്നത് പോലെ കെട്ടുന്ന നല്ലൊരു ക്യൂട്ട് ലുക്കിംഗ് ഡ്രസ്സാണ് കേട്ടോ ഇത്. ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ജാക്കറ്റ് ഇട്ടോ പുറത്തിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് സ്റ്റൈൽ ചെയ്യാം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. റേറ്റും നല്ല കുറവുണ്ട്, 570 something ഉള്ളൂ. ഇത് അഫോർഡബിൾ, നല്ല വർത്ത് ബൈയിങ് ആണ് കേട്ടോ ഈ ഒരു ഡ്രസ്സ്. ആൻഡ് നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ ഒരു ജീൻസ് ആണ്. എനിക്കറിയാം നിങ്ങൾ ഞാൻ ഇതിട്ട് കാണുമ്പോൾ തന്നെ അയ്യോ ചേച്ചി ചേച്ചിക്ക് ചേരുന്നില്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് കമൻസ് വരാൻ ചാൻസ് ഉണ്ട്. ബട്ട് സ്റ്റിൽ ഞാൻ എനിക്കത് വാങ്ങിച്ച് ഈ ഒരു ലൈറ്റ് ഷെയ്ഡ്, എസ്പെഷ്യലി എനിക്ക് ബോട്ടം ഹെവി ആയിട്ടുള്ള ആളാണ് ഞാൻ, ലൈറ്റ് ഷെയ്ഡ് ജീൻസ് ഇട്ട് കഴിഞ്ഞാൽ എനിക്കറിയാം കുറച്ചും കൂടി അത് എക്സാജറേറ്റ് ചെയ്ത് എന്താണ് ശരിക്കും ഒരു എക്സാജറേറ്റ് ചെയ്ത് തന്നെ നിൽക്കുമെന്ന് എനിക്ക് മനസ്സിലായി. ബട്ട് സ്റ്റിൽ എനിക്ക് ഈ ഒരു ബൂട്ട് കട്ട് ജീൻസ് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാനത് വാങ്ങിച്ച് ട്രൈ ചെയ്തു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിനൊരു ലോങ് ടോപ്പ് ഒരു ട്യൂണിക്കൊക്കെ ഇടുകയാണെങ്കിൽ അടിപൊളിയാണ്. ഞാൻ എൻ്റെ ഫുൾ ലുക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ട്ടോ ഇങ്ങനത്തെ ക്രോപ്പ് ടോപ്പ് ഇട്ടിരിക്കുന്നത്. ഇത് നമുക്കിങ്ങനെ ചുമ്മാ വലിച്ച് കയറ്റാൻ പറ്റുന്ന ഒരു ജീൻസാണ്. ഭയങ്കര ഹൈ ക്വാളിറ്റി ജീൻസ് മെറ്റീരിയൽ അല്ല, പക്ഷെ കുറച്ച് സ്ട്രെച്ചബിൾ ആയിട്ടുള്ള നല്ല കംഫർട്ടബിൾ മെറ്റീരിയൽ ആണ് ഇത്. ഹൈ വേസ്റ്റുമാണ്, അടിപൊളിയാണ് കേട്ടോ. ഒരുപാട് ഹൈ വേസ്റ്റ് അല്ല, എന്നാലും ഒരു മിഡ് വേസ്റ്റിനേക്കാളും കൂടുതലായിട്ടുള്ള ഒരു വേസ്റ്റിൽ നിൽക്കുന്ന ബൂട്ട് കട്ട് ജീൻസ് ആണ്. ഇപ്പൊ അങ്ങനത്തെ ജീൻസ് ഭയങ്കര ഫാഷൻ അല്ലേ. ആൻഡ് നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ ഒരു ബ്ലാക്ക് ആൻഡ് ഈ ഒരു ഡ്രസ്സാണ്. നിങ്ങളിത് നേരിട്ട് കണ്ടാൽ വിചാരിക്കും ഇത് സ്കേർട്ടും ടോപ്പും ആണ്, സ്കേർട്ടും ടോപ്പും അല്ല. നല്ല ഭംഗിയുണ്ട്. ആകെ ഒരു പ്രശ്നം കുറച്ച് വയറുണ്ടെങ്കിൽ നമുക്ക് അത് എടുത്ത് കാണിക്കുന്നുള്ളതാണ്, അല്ലാതെ വേറൊരു പ്രശ്നമില്ല. നല്ല ഭംഗി ഉണ്ടിട്ടിട്ട്
camera ശരിയത്രേ ക്യാച്ച് ചെയ്യുന്നില്ല നേരിട്ടുള്ള ആ ഒരു ഭംഗിയുടെ നല്ല ഭംഗിയുള്ള ഒരു ഡ്രസ്സ് ആണ് മെറ്റീരിയലും കുഴപ്പമൊന്നുമില്ല എന്താണ് പറയുക ലിക്ര മെറ്റീരിയൽ ആണ് വലിയുന്ന ടൈപ്പ് ഓഫ് മെറ്റീരിയൽ ആണ് കാണാൻ നല്ല ഭംഗിയുണ്ട് ഇവിടെ മൂന്ന് ഫ്രണ്ടിൽ മൂന്ന് കട്ട് ഔട്ട് ഒക്കെ ഉണ്ട് സൂപ്പർ ഡ്രസ്സ് ആണ് ട്ടോ ആൻഡ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ എന്ന് പറയുന്നത് ഈ ഒരു ജാക്കറ്റ് ആണ് നിങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ലെങ്കിലും ഈ ഒരു ജാക്കറ്റ് വാങ്ങിച്ചോളൂ ഇതിന്റെ പഫ് സ്ലീവ് ആണ് ഇത് ഞാൻ മീഡിയാണ് എടുത്തിരിക്കുന്നത് ഇതിന് ഇച്ചിരി എനിക്ക് ടൈറ്റായിട്ട് അല്ല ഇങ്ങനെ ചെസ്റ്റ് ഇങ്ങനെ കൂടുന്നില്ലല്ലോ അപ്പൊ അതുകൊണ്ട് നെക്സ്റ്റ് ഇത് ഞാൻ എക്സ്ചേഞ്ചിൽ ഓർഡർ ചെയ്തിട്ടുണ്ട് അടിപൊളിയാണ് കേട്ടോ ഈ പഫ് സ്ലീവ് ജീൻ ജാക്കറ്റ് കിട്ടാൻ നല്ല പാടാണ് സോ നിങ്ങൾ ഇതെന്തായാലും വാങ്ങിക്കാം നമുക്ക് ജീൻസിന് കൂടെയോ ടോപ്പിന് കൂടെയോ നമുക്ക് കുർത്തേന്റെ കൂടെയോ ഈവൻ സാരിയുടെ കൂടെ വരണമെങ്കിൽ നമുക്ക് ഇടാം ഇത് ഇത് അത്രയും ഭംഗിയാണ് ഈ ഒരു ജീൻസ് ജാക്കറ്റ് കാണാനായിട്ട് നല്ല ഡ്രസ് ഉണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ നിങ്ങൾ ഡെഫിനറ്റ്ലി വാങ്ങിക്കുക ഇതിനെപ്പറ്റി ഒന്നും പറയാനില്ല കാരണം അത്രയും അടിപൊളിയാണ് ഈ ഒരു ജീൻ ജാക്കറ്റ് കേട്ടോ ഭയങ്കര ഒരു എലിവേറ്റഡ് ലുക്ക് നമുക്ക് പെട്ടെന്ന് ചക്കെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു സ്റ്റൈലിനെ എലിവേറ്റ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് ജാക്കറ്റ് ആണിത് അടിപൊളി സംഭവം സോ ഡെഫിനറ്റ്ലി നിങ്ങൾ ലിങ്ക് എല്ലാം താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാകും അപ്പോൾ നിങ്ങൾ കയറി ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് എന്തായാലും ഡെഫിനറ്റ്ലി വാങ്ങിക്കണം കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും അടിപൊളിയാണ് ഈ ഞാനീ പറഞ്ഞ ജാക്കറ്റ് അടിപൊളിയാണ് ഓക്കെ അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറന്നാൽ മറന്ന് അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുക വരെ സ്റ്റേ ഹെൽത്തി ബ്യൂട്ടിഫുൾ ആൻഡ് ബി കോൺഫിഡൻറ്റ് ബൈ പിന്നെ എന്തായാലും ഇന്ന് ഉമ്മാണ് ഞാൻ ചുമ അധികം എന്നെ ചതിച്ചില്ല അപ്പോൾ ശരി ബൈ